എള്ളെണ്ണയുടെ ഉപയോഗം നിങ്ങളുടെ ചർമ്മകാന്തിയും മുടിയഴകും വർദ്ധിപ്പിക്കും. ഏതെങ്കിലും എള്ളെണ്ണയല്ല, സി എം എള്ളെണ്ണ ഒരു ശീലമാക്കും. ആരോഗ്യത്തോടെ ജീവിക്കൂ. സി എം എള്ളെണ്ണ മാതൃസ്നേഹം പോലെ പരിശുദ്ധം. സി എം എള്ളെണ്ണ മാതൃസ്നേഹം പോലെ പരിശുദ്ധം. നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നന്ദന. യുവതിയെ പീഡിപ്പിച്ച സംഭവത്തിന് പിന്നിൽ മനുഷ്യക്കടത്ത് സംഘം, കേരളത്തിൽ ബന്ധം. യുവതിയെ ക്രൂരമായി പീഡിപ്പിച്ച ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച സംഭവം സംബന്ധിച്ച അന്വേഷണം കേരളത്തിലേക്ക്. സംഭവത്തിന് പിന്നിൽ മനുഷ്യക്കടത്ത് റാക്കറ്റാണെന്നും അവർക്ക് കേരളവുമായി ബന്ധമുണ്ടെന്നും സൂചനകൾ ലഭിച്ച സാഹചര്യത്തിലാണിതെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി ബസവരാജ് ബൊമ്മൈ വ്യക്തമാക്കി. അറസ്റ്റിലായ പ്രതികളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇത് സംബന്ധിച്ച സൂചനകൾ ലഭിച്ചത്. മനുഷ്യക്കടത്ത് റാക്കറ്റിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അവർ കേരളത്തിലാണെന്നാണ് പ്രതികളിൽ നിന്നും ലഭിച്ച വിവരം. ഇതോടെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. അതിനിടെ സംഭവത്തിൽ ബംഗളൂരു പോലീസ് പിടികൂടിയ പ്രതികളിൽ രണ്ടു പേർ തെളിവെടുപ്പിനിടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പോലീസ് ഇവരെ കാലിൽ വെടിവെച്ച് വീഴ്ത്തി പിടികൂടി. ബാംഗ്ലൂരുവിലെ അവലഹള്ളിയിലായിരുന്നു സംഭവം. ബംഗ്ലാദേശിൽ നിന്നുള്ള യുവതിയെയാണ് ഇവർ പീഡനത്തിന് ഇരയാക്കിയത്. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ അസം പോലീസ് കേസെടുക്കുകയായിരുന്നു. വീഡിയോയിലെ വ്യക്തികളെ തിരിച്ചറിയാൻ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് അസം പോലീസ് ട്വീറ്റ് ചെയ്തിരുന്നു. കേന്ദ്രമന്ത്രി കിരൺ റിജുവും ഇത് പങ്കുവച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ബംഗളൂരുവിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. പീഡിപ്പിച്ചവരുടെ കൂടെയുണ്ടായിരുന്ന ഒരു വനിതയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. സാഗർ മുഹമ്മദ് ബാബു, സാഹിക റിഡോയ് ബാബു, ഹാക്കിൽ എന്നിവരാണ് പിടിയിലായത്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പലി, കുരുമുളക്, ഗ്രാമ്പൂ, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട് ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം തിരൂർ തെക്കുമുറി.